സ്ഥാപനം കാവ്യ ആസ്വാദക സംഘത്തിൻ്റെ 11ാം ജന്മദിനത്തോടനുബന്ധിച്ച് സംഘത്തിലെ അംഗങ്ങൾ കവിത അവതരിപ്പിക്കുകയുണ്ടായി. ഈ കവിതാശകലങ്ങളെല്ലാം ചേർത്തുകൊണ്ട് ഒരു കാവ്യമാലികയാക്കി ഞങ്ങളിവിടെ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ വരൂ, കവിതകൾ കേട്ട് രസിക്കാം. ഒരു നവവത്സര സന്ദേശവുമായി എത്തുന്നു ശ്രീയുക്ത രാജ. നിലയ്ക്കാത്തൊരു പ്രവാഹമാണത്, കാലത്തിൻ്റെ കവിതയുടെ. ONV കുറുപ്പിൻ്റെ ഒരു നവവത്സര ഗാനം. 12 വട്ടം മുഴങ്ങി ഘടികാരമന്ത്രം, പിരിഞ്ഞുപോം സംവത്സരത്തിൻ്റെ ഹംസഗാനം. നീണ്ട പാത ഇപ്പാതയിൽ സംഘമായി നീങ്ങുന്ന നഗ്നപാദർ, ഞാനുമുണ്ടതിൽ വൃത്തം പിഴച്ച വരിയിലെ ഭഗ്നബിംബം പോൽ തണുത്ത ഭൂമി. മീതെ ആരോ കമിഴ്ത്തിപ്പിടിച്ചൊരരിപ്പതൻ 100 പഴുതിലൂടെയൂർന്നിറങ്ങുന്ന നൂലുപോൽ നക്ഷത്രവെട്ടം. വിശക്കുന്ന കോലാടുകൾ കൊതി തുള്ളുന്നു. പൊന്നിറമോലുന്ന പൂവൻ പഴം കണ്ടു മേലോട്ടു നീളും കഴുത്തിൽ പതിക്കുന്നു കത്തി. ഈ ദീനദുരന്ത കഥയുമയവിറക്കി വഴി നീങ്ങുക. മണ്ണിലൊളിച്ചിരുന്നീ രാത്രിയെ രാഗി രാഗി നേർപ്പിക്കുന്ന ചീവീടുകളെ ശപിക്കായിക. നെഞ്ചകം വിണ്ടുകീറും മുളം തണ്ടിനെ നൊമ്പരം കൊണ്ടുപാടും രാക്കിളിയെ പഴിക്കായിക. പോയിപ്പോയൊരബ്ദങ്ങളേൽപ്പിച്ചു പോയ നിശബ്ദ ദുഃഖങ്ങൾ തൻ കുങ്കുമഭാണ്ഡങ്ങളൊക്കെ വലിച്ചെറിയായിക. നിജസ്വേദ രക്തബാഷ്പങ്ങൾ കലർന്നേറെ ലാവണ്യസത്തു പകർന്നൊരീയുഷ്ണപ്രവാഹത്തിൽ മജനം ചെയ്യുക. നേടുക ശുദ്ധിയും ശക്തിയും, വേഗത്തിലക്കരയെത്തുവാനെത്താത്ത തോണിയും കാത്തുനിന്നു നമ്മളെത്ര നേരം. കയ്യിലാണിപ്പഴുതുള്ള രക്ഷകനെ തേടി എത്ര കാലം കാത്തുനിൽപ്പേ മൃതിയെന്നറിക. നിലയ്ക്കാത്തൊരീ പ്രവാഹത്തിൻ്റെ സംഗീതമാവുക. നിലയ്ക്കാത്തൊരീ പ്രവാഹത്തിൻ്റെ സംഗീതമാവുക. നിലയ്ക്കാത്തൊരീ പ്രവാഹത്തിൻ്റെ സംഗീതമാവുക. പൈങ്കിളിപ്പിടയുടെ പഞ്ചമസ്വരാലാപം. ചിത്രാജയന്തന്റെ ശബ്ദത്തിൽ വള്ളത്തോളിന്റെ കവിത. തുഞ്ചത്തെഴുത്തച്ഛൻ. മുക്കുവത്തിയിൽ പാരാശര്യനെന്ന പോൽ ഒരു ചക്കാലത്തരുണിയിൽ ജാതനേതൊരു ദിവ്യൻ. പഞ്ചമവേദാദി സൽഗ്രന്ഥ സന്തതിയാകും പഞ്ചാമൃതത്താൽ പാരിൻ താപത്തെ ശമിപ്പിച്ചു. ആ രാമാനുജാചാര്യ പുങ്കവൻ ജയിക്കുന്നു. ശ്രീരാമായണ ഗാനഗന്ധർവൻ ജയിക്കുന്നു. ആലത്തൂർ ഗ്രാമം ഗുരുശ്രേഷ്ഠ നിന്നവതാരത്താൽ അതിപ്രശസ്തമായി ചമഞ്ഞിതെന്നേക്കും.
മെച്ചത്തിൽ ഭവാനെ ഈ പദസംസ്കാരം പഠിപ്പിച്ചിതാ ഗ്രാമം വാഴും മാർത്താണ്ഡ ശിഷ്യൻ താനോ. യാതൊന്നു ദൈവജ്ഞനാം ഭവാങ്കൽ സ്വൈരം സ്ഥിതി ചെയ്തിതോ കവിമാതിൻ നീണ്ട കൺമുന പോലെ. പൈതലാം മലയാള ഭാഷ തൻ ശരിയായ ജാതകം കുറിച്ചിട്ടതാ തിരുനാരായം താൻ. പൈതലാം മലയാള ഭാഷ തൻ ശരിയായ ജാതകം കുറിച്ചിട്ടത് ആ തിരുനാരായം താൻ. തൻ കിടാവിനോടൊപ്പമങ്ങന്നു താലോലിച്ച പൈങ്കിളിപ്പിടയുടെ പഞ്ചമസ്വരാലാപം ഇരുളിൽ മയങ്ങിയ ലോകത്തെ ഉണർത്തിയിട്ടരുണപ്രഭ വീശും സുപ്രഭാതത്തെ കാട്ടി. തേൻ പഴം പാലും നുകർന്ന കിളി ഭവാനുടെ മാൺപെഴും കവിത തൻ മാണിക്യ കൈത്തണ്ടിന്മേൽ മാംഗല്യ ചഞ്ചഗ്രത്താൽ പവിഴപ്പൊളി ചാർത്തി തൂങ്ങി നിന്നാടിക്കളിച്ചിടിനാൾ ചിരകാലം. ആ പഞ്ചവർണ്ണത്തത്തൻ ചിറകടി നല്ലൊരദ്ഭുത വിശറിയായി കൈരളീ ദേവിക്കന്നാൾ. സഞ്ചിത മധുരിമാസാരമാമതിൻ കളിക്കൊഞ്ചലോ മുൻകേൾക്കാത്ത വീണവായനയായി. വൈരാഗ്യാമൃതരസം വഹിക്കും ഭവച്ചിത്തക്ഷീരസിന്ധുവിൽ നിന്നു പിറന്ന ചിന്താരത്നം കൈരളീ സാഹിത്യത്തിൻ നെഞ്ചിലായി തിളങ്ങുന്നു. കൈടഭാന്തകൻ തങ്കൽ കൗസ്തുഭരത്നം പോലെ. ഹൃഷ്ടയായി പ്രകൃതി താനാദരാൽ പനിനീർപ്പൂമ്പട്ടെങ്ങും വിരിച്ചിട്ട താവകാശ്രമഭൂവിൽ പ്രത്യഹം തവ ശുകി പാടിയ ഗീതത്തിൽ നിന്നെത്ര രാഗങ്ങൾ പൊഴിഞ്ഞുൾ ചേർന്നു കിടപ്പുണ്ടാം. വെട്ടത്തു നാട്ടിൻ നിത്യസൗഭാഗ്യ സൽസിന്ദൂരപ്പൊട്ടുപോലെഴും തുഞ്ചൻ പറമ്പേ നമസ്കാരം. കളഗാനത്തോടൊരു തത്തപ്പെൺമണി തത്തിക്കളിച്ച തളിർച്ചെടിപ്പടർപ്പേ നമസ്കാരം. ചേണൊക്കും പുതുമലയാൺമതൻ മഹേശ്വരൻ വാണരുളിയ പുണ്യക്ഷേത്രമേ നമസ്കാരം. പുതുമലയാൺമതൻ മഹേശ്വരൻ വാണരുളിയ പുണ്യക്ഷേത്രമേ നമസ്കാരം. പുണ്യക്ഷേത്രമേ നമസ്കാരം. ഓരോ ഹൃദയവും നട്ടുവളർത്തുന്നുണ്ട് ഒരു പൂച്ചെടി. പ്രണയത്തിൻ്റെ കാറ്റടിക്കുമ്പോൾ ഭ്രാന്ത് പിടിച്ച് പൂത്ത് അതൊരൊറ്റ മലർക്കാടാവുന്നു. ജയശ്രീ ടിയുടെ കവിത ഏതൻ തോട്ടം. അവതരണം സുനിത എഴുമാവി. ഇന്നാണ് ഗന്ധരാജൻ വിരിഞ്ഞത്. തുളച്ചു കയറുന്ന വിടർച്ചയിൽ അവളുടെ വിയർപ്പുമണം. വീട്ടിൽ കൂട്ടുവന്ന പ്രണയിനി നട്ടതാണ്.
തോട്ടത്തിന്റെ പടിഞ്ഞാറേ അതിരിൽ നീളൻ വരാന്തയുടെ ചാരുപടി അതിനടുത്ത് അവസാനിക്കുന്നു. തോട്ടത്തിന്റെ പടിഞ്ഞാറേ അതിരിൽ നീളൻ വരാന്തയുടെ ചാരുപടി അതിനടുത്ത് അവസാനിക്കുന്നു. മഴയുടെ പ്രാന്തൻ പെയ്ത്തുമായി മറ്റൊരുവൾ നട്ട പാരിജാതം ആദ്യ പ്രണയം പോലെ നേർത്തു വിരിഞ്ഞു ഒളിഞ്ഞു നിൽക്കുന്ന ഓർമ്മമണവുമായി. വന്നുകയറിയാൽ നക്ഷത്രം പോലെ പൂക്കുന്നവൾ പിച്ചകമാണ് നട്ടത്. നട്ടപ്രാന്താണതിന്. കൃഷ്ണപ്രേമവുമായി വന്നവൾ തെച്ചിയും മന്ദാരവും തുളസിയും വിടരുന്ന മുറ്റമാക്കി എന്നെ. മുല്ലവള്ളി പോലെ ഒരുവൾ പൊട്ടിത്തരിച്ചു പൂത്തു. കുടുംബിനി, കുലീന. അവൾ ചട്ടിയിൽ ഒരു റോസാത്തയ്യുമായി വന്നു. ബഡ്ഡു ചെയ്തത്. മണമില്ലാത്ത മഞ്ഞപ്പൂവ് പേടിച്ചരണ്ടു വളരുന്നു. പുതുതും പഴയതുമായ ഒട്ടനവധി പൂക്കുന്ന പൂക്കാത്ത ചെടികളാൽ അങ്ങനെ സുരഭിലമാവും എൻ്റെ തോട്ടം. വന്നവരെല്ലാം ഊഴം വെച്ച് നനച്ച് തഴച്ച പൂന്തോട്ടത്തിലേക്ക് ഒടുവിലവൾ വരും. ആഴത്തിൽ പാവുന്ന വിത്ത്. പിന്നീട് ഭ്രാന്ത് പിടിച്ച് ഉലഞ്ഞു പൂക്കും. തോട്ടം ഒറ്റക്കാടാവും. പ്രണയോന്മാദികളുടെ ഏദൻ തോട്ടം. തോട്ടം ഒറ്റക്കാടാവും. പ്രണയോന്മാദികളുടെ ഏദൻ തോട്ടം. കവിതയ്ക്ക് വാക്കിനും നീളം ഒരു വിഷയമല്ല, അല്ലേ? എന്നാൽ ക്യൂ എന്നാൽ തന്നെ നീളമാണ്. അതിനിടയിൽ എവിടെയോ വന്നു നിൽക്കുന്ന നമ്മൾ പോലും കവിതയാവുന്നു. PV ബൈജു സ്വന്തം കവിത എഴുതി അവതരിപ്പിച്ചു. ക്യൂ വാലില്ലാത്തൊരു പക്ഷിയാണ് ക്യൂ. ഞാനതിൽ നിൽക്കുമ്പോൾ ഒരു പാട്ടാവുന്നു. ഒരു കൊക്ക് എന്നെ മുന്നിലേക്ക് കൊത്തി നീക്കുന്നു. ഞങ്ങളുടെ ചന്ദ്രൻ ചാണകവറളി പോലെയാണ്. ഞങ്ങളുടെ സൂര്യനാകട്ടെ ഉദിക്കുന്നത് പന്നിക്കൂട്ടിലും. K. സച്ചിദാനന്ദന്റെ കവിത പഴനി. ശബ്ദം ദാസ് MD. പഴനി നിശബ്ദമായ ഒരു ആരവമാണ്. വേൽ കയറ്റിയ ഒരു വായ്, കാവിയുടുത്ത ഒരു ഹൃദയം, കാവടിയാടുന്ന ഒരു തെരുവ്, മുണ്ടനം ചെയ്ത ഒരു സ്വപ്നം, ഭസ്മം പൂശിയ ഒരു നൈരാശ്യം. ഇവിടെ മുരുകന്റെ ഈച്ചകൾ ഭക്തന്റെ പകലിനെ വേട്ടയാടുന്നു. മുരുകന്റെ മൂട്ടകൾ ഭക്തരുടെ രാത്രിയെ. കുതിരച്ചാണകത്തിൽ വീണ ജമന്തിപ്പൂക്കൾ കത്തുന്നു. കർപ്പൂരത്തിന്റെ രൂക്ഷഗന്ധത്തിലേക്ക് കണ്ണീർ കലർന്ന എച്ചിൽ വന്നു വീഴുന്നു. ശാപ്പാട് കടയിൽ ഇലയെടുക്കുന്ന കുട്ടിയുടെ നെടുവീർപ്പുകൾ മലമുകളിൽ നിന്നൊഴുകുന്ന സൗന്ദരരാജന്റെ മുഴങ്ങുന്ന ഭക്തിയിൽ മുങ്ങിപ്പോകുന്നു. അവന്റെ അച്ഛൻ ക്ഷൗരക്കത്തിയിൽ തപസ്സിരിക്കുന്നു. താഴെ മുടിക്കൂമ്പാരങ്ങളിൽ നിന്ന് ദരിദ്രനായ ഒരു എലി ദൈവത്തിന്റെ കെട്ടുകാഴ്ചകളിലേക്ക് കൊതിയോടെ എത്തി നോക്കുന്നു. അറുമുഖൻ ശ്രീ വള്ളിക്കൊപ്പം തങ്കത്തേരിൽ വന്നിറങ്ങുന്നു. ഒരു മുഖം പ്രണയത്തിന്, ഞങ്ങൾ തെരുവിൽ മുടി അഴിച്ചിട്ടലയുന്നത് കണ്ട ഭ്രാന്തിക്ക്. ഒരു മുഖം യുദ്ധത്തിന്. ആഗ്രഹങ്ങളുടെ തേര് ചേറിൽ താഴുമ്പോൾ ഞങ്ങളുടെ മേൽ നിരന്തരം പെയ്യുന്ന കൂരമ്പുകളുടെ പേമാരിക്ക്. ഒരു മുഖം ഉർവരതയ്ക്ക്. ഞങ്ങളുടെ കുടിലുകൾ ആണ്ടുതോറും കണി കാണുന്ന ഒരേ ഒരു സമൃദ്ധിക്ക്. ഒരു മുഖം ആനന്ദത്തിന്. ചാരായത്തിന്റെ ലഹരി പുകയുന്ന കണ്ണുകൾ തുടച്ച് ഞങ്ങൾ കാണുന്ന ആ അപൂർവാതിഥിക്ക്. ഒരു മുഖം യൗവനത്തിന്. ബാല്യത്തിൽ നിന്ന് നേരെ വാർദ്ധക്യത്തിലേക്ക് വേച്ചു വീഴുന്ന ഞങ്ങൾക്ക് എന്നെന്നും അദൃശ്യമായ ആ അരുണ ഋതുവിന്. ഒരു മുഖം സൗന്ദര്യത്തിന്. കയ്യെത്താത്ത കളിത്തട്ടുകളിൽ ഞങ്ങളുടെ കരിഞ്ഞ ഉടലുകളെ പരിഹസിച്ചു നൃത്തം ചെയ്യുന്ന ആ കാമത്തിടമ്പിന്. ഹേ മലമുകളിലെ വൈഡൂര്യങ്ങളുടെയും ലാസ്യമാടുന്ന മയിൽപ്പീലികളുടെയും പ്രഭു, ഞങ്ങളുടെ ദിനങ്ങൾക്ക് നിറം പകരാൻ നിന്റെ മയിലിന്റെ ഒരു പീലിയോ? ഞങ്ങൾ വിശറികൾക്ക് ആറ്റാനാകാത്ത ഒരു ഉഷ്ണത്തിൽ ഉരുകിത്തീരുന്നവർ. ഞങ്ങളുടെ ചന്ദ്രൻ ചാണകവറളി പോലെ. ഞങ്ങളുടെ സൂര്യൻ പന്നിക്കൂട്ടിൽ ഉദിക്കുന്നു. ഞങ്ങളുടെ സ്വപ്നങ്ങൾ പാമ്പിൻ തോലണിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ മരിക്കുന്ന ചേരിയുടെ ചെളിവെള്ളത്തിൽ ആണ്ടവർ.
നീ സ്വർഗത്തിന്റെ സുവർണധൂളിയിൽ ആണ്ടവൻ. ഞങ്ങൾ നിരായുധർ, ജീവിതത്തിൽ നിന്ന് പോയി മറഞ്ഞ മധുരം വേലായുധന്റെ പഞ്ചാമൃതമായി വിൽക്കുന്നവർ. വാടുന്ന കനകാംബരത്തിന്റെ പൂക്കൂടകളിൽ നഷ്ടപ്പെട്ട കവിതയുടെ സുഗന്ധം തേടുന്നവർ. കാവടിച്ചിന്തിന്റെ പുറത്തേറി ചോളപ്രൗഢികളിലേക്ക് മിഥ്യാസവാരി ചെയ്യുന്നവർ. പഴനി, പടികൾക്കുമേൽ പടികൾ, ഓരോ പടിയിലും ഓരോ ചാപിള്ള അഴലുകളുടെ പഴനി, അശരണരുടെ ആരണ്യം. ദിവസവും ഓരോ തരത്തിലാണ് അല്ലേ? ഈ ദിവസങ്ങളെയൊക്കെ കവിയുടെ കണ്ണുകളിലൂടെ കാണുമ്പോൾ മുള പൊടിച്ച് എഴുതുന്ന അക്ഷരങ്ങളാണ് നർത്തനം ചെയ്യുന്നത്. കവിയും അധ്യാപികയുമായ ആര്യാംബിക സ്വന്തം കവിത അവതരിപ്പിക്കുന്നു. ചില ദിവസങ്ങൾ. ചില ദിവസങ്ങൾ തോരാമഴയത്ത് തുവരുവാനിട്ട കട്ടിപ്പുതപ്പുകൾ, ചില ദിവസങ്ങൾ തീപ്പൊരി വെയിലത്ത് തലതെറിച്ചുണങ്ങും പയർവിത്തുകൾ, മഴ കുടിച്ചവയാൽ പൊതിയുന്നുണ്ട് വെയിലു തിന്നു വെടിച്ചൊരു വേദന, മുള പൊടിച്ചെഴുതുന്ന ലിപികളിൽ പുതിയൊരാഹ്ലാദ നിശബ്ദ നർത്തനം, അതിവിനീത സുസൂക്ഷ്മമാവൃത്തി ആ ശ്രുതിയിലേക്കു കൂർപ്പിക്കുക ജീവിതം. ഓർമ്മകൾ പലപ്പോഴും എത്തുന്നത് ചില ഗന്ധങ്ങളെ കൂടി അനുഭവിപ്പിച്ചുകൊണ്ടാണ് അല്ലേ? കവിത പിറന്നാളുകൾക്ക് ചീന്തിലയുടെ മണമാണ്. രചന സുനിത ഇടുമാവിൽ, അവതരണം പ്രശാന്ത് ആലേക്കാട്. കുഞ്ഞു സൂര്യൻ നെറ്റിയിൽ വന്നു തൊടുന്ന കുളക്കടവിൽ മുങ്ങി നിവരുന്ന ഉത്സാഹത്തിന്റെ നിറങ്ങൾ, നീളുന്ന വിളിച്ചന്തത്തിന്റെ ആരവങ്ങളിൽ കോടിമുണ്ടിന്റെ കസവ്, അമ്മച്ചിരിയുടെ കെട്ടിപ്പിടുത്തങ്ങൾക്ക് പ്രാർത്ഥനയുടെ തണുപ്പ്, നെയ്ത്തിരിയുടെ തിളക്കം, ഹൃദയം അടച്ചുവെച്ചു വേവിച്ച സ്വാദ്, കാലടികളുടെ അവ്യക്ത സംഗീതം, കണ്ണുപൊത്തി നീട്ടുന്ന കവിൾ ചുവപ്പിക്കുന്ന മധുരം, മോഹമഞ്ഞൾ തേച്ച പകൽ, കിനാവു തീക്കട്ട നിലാവിൽ വീണ രാത്രി, കുലുക്കിക്കിലുങ്ങിയോടുന്ന ഏതോ ഓർമ്മയുടെ പുഴവക്കത്ത് ഉയിർമഷി കുടയുന്ന അക്ഷരം, സ്വപ്നം മിഴിച്ചുണരുന്ന കവിത. കുലുക്കിക്കിലുങ്ങിയോടുന്ന ഏതോ ഓർമ്മയുടെ പുഴവക്കത്ത് ഉയിർമഷി കുടയുന്ന അക്ഷരം, സ്വപ്നം മിഴിച്ചുണരുന്ന കവിത. മരവും മനുഷ്യരും സകല ജീവജാലങ്ങളും ഒന്നായി തീരുന്ന തിരിച്ചറിവിന്റെ മുഹൂർത്തം കൂടിയാണ് കവിത. കവിത വേരറിവ്. കാർത്തിക ശിവപ്രസാദിന്റെ വരികൾ ചൊല്ലുന്നത് ഹരീഷ് വിളമ്പത്ത്. ഞാൻ വേരുപൊട്ടിക്കിളിർത്തു നിൻമുറ്റത്ത് വർഷങ്ങളിറ്റിച്ച ദാഹതീർത്ഥങ്ങളാൽ, ഞാൻ വേരുപൊട്ടിക്കിളിർത്തു നിൻമുറ്റത്ത് വർഷങ്ങളിറ്റിച്ച ദാഹതീർത്ഥങ്ങളാൽ, നിന്റെ പാൽപ്പല്ലുകൾ ഞെക്കി ഞെരിച്ചു മച്ചുണ്ടിൽ മധുരമായൂറിക്കിനിഞ്ഞ നാൾ, ദേഹം വെളുത്തു നരച്ചൊരെന്നെ കാട്ടുമുള്ളുകൾക്കുള്ളിൽ വലിച്ചെറിഞ്ഞു. കാറ്റും മഴക്കോളുമുണ്ട് എൻ്റെ ഉൾഭയം കേൾക്കുവാനാരുമില്ലോർത്തുവോ നീ. മണ്ണിലിഴഞ്ഞു നടന്ന തേരട്ടകൾ മണ്ണിളക്കിക്കുടയുമെത്ര ഞാഞ്ഞൂലുകൾ, കാലഘടികാരമാമീ ചിതൽപ്പുറ്റുകൾ ചാലിട്ടു വന്നു പൊതിയുമെൻ ചിന്തകൾ. ഒരു തടം കുത്തി നീ മണ്ണിട്ടു മൂടിയില്ലേകില്ലോരിറ്റുദാഹനീരും, ഒരു തടം കുത്തി നീ മണ്ണിട്ടു
മുട്ടുമൂടിയില്ലേകിയില്ലോരിറ്റുദാഹനീരും മണ്ണിൽ പതിക്കാത്ത കാലടിക്കോട്ടയ്ക്കടിയിൽ പിടഞ്ഞു ഞാൻ ഒച്ചവയ്ക്കേ തട്ടിത്തെറിപ്പിച്ചു നീ എന്നെ വീണ്ടുമന്നൊറ്റയ്ക്കു മണ്ണിൽ പൊതിഞ്ഞു നാളിൽ കാലവർഷം തിമിർത്താടിയെണ്ണാടികളാവോളമേന്തിയ പെയ്ത്തുകാലം ആത്മനരകളിൽ ആനന്ദബാഷ്പമെന്നെത്രയോ മുന്തിക്കുടിച്ച നാളിൽ ജീർണതയേൽക്കാതെ ജീവാംശമായുയർന്നെന്നിൽ മുള പൊട്ടിയാദ്യ ജീവൻ നേരം മറന്നും സ്വയം മറന്നും നീ കുതിച്ചെങ്ങോ വളർന്നു വൻ വൃക്ഷമായി ഞാനോ തണലായി പടർന്നു നിൻമുറ്റത്ത് മാമ്പൂ വിടർത്തിച്ചിരിച്ചുകൊണ്ടേ ഞാനോ തണലായി പടർന്നു നിൻമുറ്റത്ത് മാമ്പൂ വിടർത്തിച്ചിരിച്ചുകൊണ്ടേ ഓടിത്തളർന്നും കിതച്ചും മനം മടുത്തൊരു രാത്രി നീ കണ്ണടച്ച നേരം നാലുപാടും മഴുക്കൈകൾ നീണ്ടെൻ്റെ നേർക്കാരോ പറഞ്ഞു ചിതയൊരുക്കാൻ ഓരോ ശിഖരങ്ങൾ ആത്മധൈര്യം വിട്ട് മണ്ണിൽ നിലം പൊത്തിയാർത്തുകൊണ്ടേ ആളുമഗ്നിക്കിടയിലൊന്നിച്ചെരിഞ്ഞു നാം ആളുമഗ്നിക്കിടയിലൊന്നിച്ചെരിഞ്ഞു നാം ശേഷിച്ചതിത്തിരി ഇരുണ്ട ചാരം ചോദിച്ചതില്ലാരുമീ തുണ്ടുചാരത്തിൽ ഏതാണു മരവും മനുഷ്യനെന്നും ചോദിച്ചതില്ലാരുമീ തുണ്ടുചാരത്തിൽ ഏതാണു മരവും മനുഷ്യനെന്നും. ചെറിയതാണ് വലുത് അല്ലേ? തീരെ ചെറിയ ശബ്ദങ്ങൾ, തീരെ ചെറിയ കാഴ്ചകൾ ഒക്കെയും പ്രപഞ്ചത്തോളം വലുതാവുന്നു. കുമാരനാശാന്റെ കവിത ചെറിയവ നമ്മൾ കേൾക്കുന്നത് കാർത്തിക ശിവപ്രസാദിന്റെ ശബ്ദത്തിൽ. ചെറുതുള്ളികൾ ചേർന്നു തന്നെ ഈ കര കാണാതെഴുമാഴിയായതും തരിമണ്ണുകൾ തന്നെ ചേർന്നു നാം മരുവും നൽപ്പെഴുമൂഴിയായതും ചെറുതാം നിമിഷങ്ങളും തഥാ പറവാൻ തക്കവയല്ല എങ്കിലും ഒരുമിച്ചവ തന്നെയൂക്കെഴും പുരുഷായുസ്സുകളൊക്കെയാവതും ചെറുതെറ്റുകൾ തന്നെ ഈ വിധം പെരുകി പുണ്യമകറ്റി ഏറ്റവും തിരിവെണ്ണി നടത്തി ജീവനെ ദുരിതത്തിങ്കൽ നയിച്ചിടുന്നതും ചെറുതെങ്കിലും അമ്പെഴുന്ന വാക്കൊരുവൻ ഉത്സവമുള്ളിലേകിടും ചെറുപുഞ്ചിരി തന്നെ ഭൂമിയെ പരമാനന്ദ നിവാസമാക്കിടും ചെറുതന്യനു നന്മ ചെയ്ക കൊണ്ടൊരു ഛേദം വരികില്ല എങ്കിലും പരനിൽ ഉപകാരമെങ്കിലീ നരജന്മത്തിനു മാറ്റുമറ്റുപോം ചെറുതൻപു കലർന്നു ചെയ്വതും ചെറുതുള്ളത്തിലലിഞ്ഞു ചൊൽവതും പെരുകി ഭുവി പുഷ്പവാടിയായി നരലോകം സുരലോകതുല്യമാം ചെറുതൻപു കലർന്നു ചെയ്വതും ചെറുതുള്ളത്തിലലിഞ്ഞു ചൊൽവതും പെരുകി ഭുവി പുഷ്പവാടിയായി നരലോകം സുരലോകതുല്യമാം. മുറിവേറ്റ പ്രജ്ഞയിൽ നറുനിലാവായി വീഴുന്ന കവിത. സ്മിത പി മേനോന്റെ ഭാവഗംഭീരമായ ശബ്ദത്തിൽ
കുരീപ്പുഴയുടെ കവിത ഇങ്ങനെ. കൺകളിൽ കനലുള്ള കവിത, കനലിലൻ കണ്ണുള്ള കവിത, പുകയുന്ന കവിത, എരിയുന്ന കവിത, സിരകളിൽ ആവയായൊഴുകുന്നു കവിത. നിറയുന്ന നോവിലൻ വിറയാർന്ന കൈയിലേക്കൊഴുകി വീഴാറുള്ള കവിത. ഇടിമുഴക്കം പോലെ ഒരു നടുക്കത്തോടെ ഇടറിയോടാറുള്ള കവിത. കരയുന്ന രാത്രിയിൽ പിരിയാതിരുന്നെൻ്റെ മിഴി ഒപ്പിടാറുള്ള കവിത. കരയുന്ന രാത്രിയിൽ പിരിയാതിരുന്നെൻ്റെ മിഴി ഒപ്പിടാറുള്ള കവിത. മുറിവേറ്റ പ്രജ്ഞയിൽ നറുനിലാവായി വീണു പുണരുന്നു ജീവന്റെ കവിത. കുരിശും ചുമന്നു ഞാൻ കയറവേ ചാട്ടവാറടിയിൽ ചിരിക്കുന്നു കവിത. പെരുവഴിയിൽ പന്തങ്ങളാളവേ എന്തിനോ പിറകെ നടക്കുന്നു കവിത. ഒരു മുലയിൽ വിഷമുള്ള കവിത, മറുമുലയിൽ അമൃതുള്ള കവിത. കരയുന്ന കവിത, പിരിയാത്ത കവിത, ഹൃദയത്തിലാണിയായി തറയുന്നു കവിത. ചന്ദ്രവളയങ്ങൾ മുഴങ്ങുന്ന സന്ധ്യയിൽ ചെഞ്ചോര പൊടിയുന്ന വാക്കുകൾ വറക്കവേ നെഞ്ചിൽ ചവിട്ടുന്നു കവിത. പുഞ്ചിരി വിതയ്ക്കുന്നു കവിത. ചെണ്ടമേളത്തിലെൻ ചിന്തകൾ ഭ്രാന്തമായി വിങ്ങുമ്പോൾ ഉറയുന്നു കവിത. ഒരു കൈയിൽ വാളുള്ള കവിത, മറുകൈയിൽ പൂവുള്ള കവിത. ഒരു കൈയിൽ വാളുള്ള കവിത, മറുകൈയിൽ പൂവുള്ള കവിത. മുറിവിലെരുവിറ്റു വീണലറുമ്പോഴെന്നിലേക്കിഴയുന്നു ശീതാർദ്ര കവിത. വെറുതെ നടക്കവേ കഥനത്തിലേക്കു തീമഴയായി പെയ്യുന്നു കവിത. തലമടിയിൽ വച്ചിതാ തഴുകുന്നു, തലമടിയിൽ വച്ചിതാ തഴുകുന്നു, പിന്നെയും കരയുന്നു ശോകാർദ്ര കവിത. ഇടനെഞ്ചു പൊട്ടി ഞാൻ പാടവേ അക്ഷരക്കുരവയായി നിറയുന്നു കവിത. ഇടനെഞ്ചു പൊട്ടി ഞാൻ പാടവേ അക്ഷരക്കുരവയായി നിറയുന്നു കവിത. കവിതയസ്വസ്ഥത, കവിത എൻ സ്വസ്ഥത, പൊരുളിന്നമൂർത്ത വികാര സംഗീതിക. കവിതയസ്വസ്ഥത, കവിത എൻ സ്വസ്ഥത, പൊരുളിന്നമൂർത്ത വികാര സംഗീതിക. കവിതയാത്മാർത്ഥത, കവിത വിശ്വസ്തത, കവിത എൻ പ്രാണനോവിൻ്റെ പരമ്പര. കവിതയാത്മാർത്ഥത, കവിത വിശ്വസ്തത, കവിത എൻ പ്രാണനോവിൻ്റെ പരമ്പര. ആലഭാരങ്ങളെല്ലാം ഊരിയെറിയുന്ന ഹൃദയത്തെ തേനിറ്റുന്ന നാവാൽ സ്പർശിച്ച് ഏറ്റെടുക്കുന്നു കവിത. സുനിത എഴുമാവിലിന്റെ കവിത രക്ഷ അവതരിപ്പിക്കുന്നത് ധന്യ VS. ഇവളുള്ളതുകൊണ്ട് ചെറുകാറ്റിൽ വിറയ്ക്കുന്ന കുഞ്ഞില പോലെ മറ്റുള്ളവരുടെ വേദനയിൽ ഞാൻ ഉരുകിപ്പോകുന്നു. പുറത്താക്കി വാതിലടച്ചു നോക്കി. രാത്രിയിൽ പൂക്കുന്ന പേരറിയാപ്പൂവിൻ്റെ സുഗന്ധമായി അവൾ എൻ്റെ സ്വപ്നത്തിൽ കുരുങ്ങി ഉറക്കം കെടുത്തിയപ്പോൾ മൊഴി ചൊല്ലാനുറച്ചു. കോടതി മുറിയിൽ ദുരിതം വീഴ്ത്തി പൊള്ളിച്ചതിൻ്റെ തിരുമുറിവുകളാൽ അവൾ എൻ്റെ വാദങ്ങളെ വിഴുങ്ങിക്കളഞ്ഞു. ഒളിക്കാൻ ശ്രമിച്ചു മൗനത്തിൻ്റെ തടാകത്തിൽ. തെന്നിമാറുന്ന നക്ഷത്ര മത്സ്യങ്ങളുടെ തിളക്കമുള്ള ചെതുമ്പലുകൾക്കിടയിൽ നീലയും മഞ്ഞയുമായി നീളുന്ന വിരലുകൾ കൊണ്ട് അവൾ എന്നെ ചുറ്റിപ്പിടിച്ചു. കുതറി നിവർന്ന് കണ്ണു തുറന്നപ്പോൾ പിറകിൽ മോഹച്ചിരി. അലക്കിത്തേച്ച വിഴുപ്പുകൾ തലയ്ക്ക് ചുറ്റും ചുഴറ്റി പ്രാണനും കൊണ്ടോടി ഞാൻ. അവൾ പിറകെ.
കാലടികൾ അടുത്തെത്തിയപ്പോൾ പുറമേയുള്ളതെല്ലാം ഊരിയെറിഞ്ഞ എന്നെ എന്നോ മണ്ണിലേക്ക് താണുപോയ 2 കൈകൾ വാരിയെടുത്തു. പൊട്ടിയൊലിക്കുന്ന വ്രണങ്ങളെ തേനിറ്റുന്ന നാവുകൊണ്ട് നക്കിത്തുടച്ചു. നെറ്റിയിൽ ശീതം തൊടുവിച്ച് മാറോട് ചേർത്തു കിടത്തി. അലിഞ്ഞു തീരും മുമ്പ് വലിച്ചെടുത്ത ഒറ്റ ശ്വാസത്തിൽ പക്ഷേ അവളുടെ ഗന്ധം ഞാൻ തിരിച്ചറിഞ്ഞു. കവിതയുടെ ഗന്ധം. ഇന്നാണ് നിന്റെ സൗന്ദര്യത്തെ ഞാൻ പൂർണ്ണമായി കാണുന്നത്. സൗന്ദര്യം കവിതയുടേതാണോ അതോ ഹൃദയത്തിൻ്റെതോ? മീരയുടെ സ്നേഹാർദ്രമായ ശബ്ദത്തിൽ ജി ശങ്കരക്കുറുപ്പിന്റെ കവിത എൻ്റെ വേളി. വന്നടുത്തെന്നോ വേളി മുഹൂർത്തം, പിടയ്ക്കായിക സന്നമാം ഹൃദന്തമേ, ശാന്തമായിരുന്നാലും കാലമെൻ ശിരസിങ്കലണിയിക്കയായി മുല്ലമാല ഭാലത്തിൽ ചേർത്തു കഴിഞ്ഞു വരക്കുറി. വരണം വരൻ മാത്രം ആസന്നമായി പോയി വരണം, സനാതന നിയമം ലംഘിക്കാമോ? വരണം വരൻ മാത്രം ആസന്നമായി പോയി വരണം, സനാതന നിയമം ലംഘിക്കാമോ? ഹാ, വിറച്ചുപോം ലോകം നാമമാത്രത്താൽ. ജ്ഞാന ജീവിതേശനെ പറ്റി കേട്ടിരിക്കുന്നു പണ്ടേ. ഭൂവിൽ അദ്ദേഹം നീട്ടും കൈ തട്ടി നീക്കാനില്ല ജീവിതം. തതിച്ഛയ്ക്കു തലചായ്ക്കാനേ പറ്റൂ. കാമത്തിൻ അലംഭാവമില്ലെന്നോ തത്സന്ദേശസ്തോമത്തെ എത്തിക്കുന്ന രാപ്പകൽ പിറാവുകൾ വാനിലെപ്പോഴും കാണാം സഞ്ചരിപ്പതായിട്ട്. ഞാനിവറ്റയെ ബന്ധിച്ചിടുവാനാശിക്കുന്നു. പലരെ പാണിഗ്രഹം ചെയ്തിരിക്കുന്നു പണ്ടേ. പല മന്ദിരത്തിലും ഇപ്പോഴും നടക്കുന്നു. പതിഗേഹത്തെ പോകാൻ യാത്രയാകലും ബന്ധുതതിതൻ നിരർത്ഥാശ്രുവർഷവും ഇടയ്ക്കിടെ. കുടിവച്ചതിൻ ശേഷം ജന്മഗേഹത്തെ കാണാനിടയാർക്കുമേകുന്നീലുഗ്രശാസനെന്നോ. ഹാ, തിരിച്ചവിടെ നിന്നാഗമിക്കുന്നില്ലാരുമോതിടാൻ അന്തഃപുരം. നാഗമോ നരകമോ? മാമകഹൃദന്തത്തിൽ മാറ്റൊലിക്കൊണ്ടിടുന്നുണ്ടാമന്തം സമീപിക്കും പതിതൻ പദന്യാസം. കാൽവിനാഴിക കൂടി ഞാൻ പിറന്നൊരീ വീട്ടിൽ മേവിടാൻ കഴിഞ്ഞെങ്കിൽ ഇത്ര വേഗമോ യാത്ര, ഇത്ര വേഗമോ യാത്ര. മേനിമേ വിറയ്ക്കില്ല, ചുണ്ടിണ ചലിക്കില്ല, ഗ്ലാനി വന്നുദിക്കില്ല, വിളറിപ്പോകില്ലാസ്യം. സമയം വരുന്നേരം സർവശക്തമക്കയിൽ മമ ജീവിതം ക്ഷുദ്രം സസ്മിതം സമർപ്പിക്കും. സമയം വരുന്നേരം സർവശക്തമക്കയിൽ മമ ജീവിതം ക്ഷുദ്രം സസ്മിതം സമർപ്പിക്കും. സ്നേഹപൂർണമായി എന്നെ നോക്കി വീർപ്പിടും ജന്മഗേഹമേ പൊങ്ങുന്നില്ല യാത്ര ചോദിപ്പാൻ ശബ്ദം. ഇന്നു നിൻ സൗന്ദര്യത്തെ പൂർണ്ണമായി ഞാൻ കാണുന്നിതിന്നു നിൻ പ്രേമം മൂലം എൻ മനം
പിളരുന്നു. വിരഹത്തിലല്ലാതെ ലാവണ്യം സമഗ്രമായി നിരവധ്യമായിട്ടു കാണുവാൻ കഴിവീല. പ്രേമത്തിൻ തിളക്കം കണ്ടതു ചെന്നെടുക്കായുവിൻ. പ്രേമത്തിൻ തിളക്കം കണ്ടതു ചെന്നെടുക്കായുവിൻ. ഭീമമാം ഖഡ്ഗത്തേക്കാൾ മൂർച്ചയേറിയതത്രേ. ഉദ്രസം നിഴലുകൾ അന്യോന്യം പുൽകി പുൽകി നിദ്ര ചെയ്തിടും പച്ചപ്പട്ടാർന്ന നിൻ തോട്ടത്തിൽ. താവും ഔത്സുക്യത്തോടെ നാളെയും പുലരിയിൽ പൂവുകൾ ജലാർദ്രമാം കൺതുറന്നയ്യോ നോക്കും. അത്ര വന്നിരിക്കാറുണ്ടവയായി സംസാരിപ്പാൻ എത്രയും മെലിഞ്ഞു നീണ്ടുള്ളൊരു രൂപം സൗമ്യം. അഴലാലവ പറഞ്ഞിടുമന്യോന്യം നോക്കി നിഴലായിരുന്നെന്നോ സ്നേഹാധാരമാരൂപം. അഴലാലവ പറഞ്ഞിടുമന്യോന്യം നോക്കി നിഴലായിരുന്നെന്നോ സ്നേഹാധാരമാരൂപം. മുറിക്കുവാൻ ആദ്യം മനസ്സുരാകണം, പരുക്കൻ ഓർമ്മയിൽ ഉരച്ചെടുക്കണം. ആര്യാംബികയുടെ അനുഗ്രഹീത തൂലികയിൽ പിറന്ന കവിത വെളിച്ചമാകുന്നു. അവതാരണം ശങ്കർ എം. വെളിച്ചമാകുന്നു. കറുത്ത രാത്രി തൻ പുഴ കടക്കുവാൻ ഉറക്കമാം തോണി കടവിലേയില്ല. കരയ്ക്കു നിൽപ്പുണ്ട് മുളങ്കവീതകൾ, മുറിച്ചു തീർത്താലോ ചെറിയ ചങ്ങാടം. മുറിക്കുവാൻ ആദ്യം മനസ്സ് രാഗണം, പരുക്കൻ ഓർമ്മയിൽ ഉരച്ചെടുക്കണം. അടുക്കിക്കെട്ടുവാൻ ഉയിർ പിരിക്കണം, മുറുക്കെ മൗനത്താൽ മെടഞ്ഞൊതുക്കണം. നിലയില്ലാത്തതാണിരുൾക്കയങ്ങളാണ്, അലകടലിൻ്റെ മറുപതിപ്പാണ്. തുഴയിലൂന്നുമ്പോൾ കുഴഞ്ഞു പോകുമോ, ഒഴുക്കിലങ്ങനെ ഒഴുകി നീങ്ങുമോ. ഇടിഞ്ഞൊലിക്കുമോ മഴപ്പെരുമല, ഇടിയും മിന്നലും അടിച്ചു വീഴ്ത്തുമോ. ചുഴിമലേരികൾ പിടിച്ചു താത്തുമോ, പുഴ താരാട്ടിനാൽ മിഴികൾ പൊത്തുമോ. ഹൃദയം കിട്ടാതെ അരീശം കേറിയ മുതലകളെങ്ങാൻ മുതലെടുക്കുമോ. തനിച്ചല്ലെന്നാരോ തണുത്ത കാറ്റിനാൽ നിനക്കിതാ ഞാനെന്നടക്കം ചൊല്ലുമോ. കറുത്ത രാത്രികൾ ഒഴുക്കിനാൽ തെളിവെളിച്ചമാകുന്നു, വെളുത്തുപോകുന്നു. കറുത്ത രാത്രികൾ ഒഴുക്കിനാൽ തെളിവെളിച്ചമാകുന്നു, വെളുത്തുപോകുന്നു. സ്വാതന്ത്ര്യത്തിന് മുമ്പും പിമ്പും നമ്മുടെ ശപഥങ്ങളിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവാം അല്ലേ? എന്നാൽ ശപഥങ്ങൾ ഒന്ന് ഓർത്തു നോക്കുന്നത് നല്ലതല്ലേ? ജി കുമാരപിള്ളയുടെ കവിത സ്വാതന്ത്ര്യ പൂജ. ശബ്ദം ശ്രീ PV കൃഷ്ണൻ കുറൂർ. വിജയത്തിൻ ഗീതങ്ങൾ പാടുവാനല്ല നാം വരിയിട്ടു നിൽപ്പതി പാതവക്കിൽ. കുരിശിൽ നിന്നിറ്റിറ്റു വീഴുന്ന ചോരയാൽ കുതിരുന്ന കാൽവരിക്കുന്നു പോലെ മറയായി പടർന്നോരു മഞ്ഞലയ്ക്കപ്പുറത്തുദയാചലാഗ്രം ഉയർന്നിടുമ്പോൾ
മുറുകെ പുണർന്നു ഞെരിക്കുന്ന രാവിൻ്റെ കരബന്ധനം വിട്ടുമുക്തമാകാൻ ഉഴറുന്ന വൈഭാത കന്തളം പിന്നെയും വിറയാർന്നു ഞെങ്ങി പീടഞ്ഞിടുമ്പോൾ ചിരകാലം വ്യർത്ഥമായി തമ്മിൽ പിളർക്കുന്ന സഹജാതകോടി തൻ ജീവിതം പോൽ കരയോടടുക്കവേ തമ്മിൽ തകർക്കുന്നൊരലമാലയാഴിയിൽ തേങ്ങിടുമ്പോൾ വിജയത്തിൻ കേളികളാടുവാനല്ല നാം അണിചേർന്നു നിൽപ്പതി പാതവക്കിൽ. 2 തിറമാർന്നു പിന്നെയും പോരാടുവാൻ വേണ്ടിയൊരു മാത്ര നമ്മൾക്കു ചേർന്നു നിൽക്കാം. ശിഥിലമായി തീർന്നൊര ഭൂതകാലത്തിലെ ശപഥങ്ങളൊക്കെയൊന്നോർത്തു നോക്കാം. അണിയിട്ടു മുന്നോട്ടു കയറുന്ന നമ്മളോടൊരുമിച്ചു പോരാടിയെത്തിടുമ്പോൾ അടിതെറ്റി വീണതാം അജ്ഞാതയോധരെ ഒരു മാത്ര നേരമൊന്നോർത്തു നോക്കാം. ഇരുളും വെളിച്ചവും ചുറ്റിപ്പിണഞ്ഞ പോൽ പുറകിലായി നീളുമീ പാതയിങ്കൽ പതറാത്ത സാഹസം മേന്മേൽ പതിപ്പിച്ച പദമുദ്രയോരോന്നും ഓർത്തു നോക്കാം. പരിശുദ്ധമാകുമീ ഓർമ്മകൾ കാണു നാം വരിയിട്ടു നിൽപ്പതി പാതവക്കിൽ. 3 പരിശുദ്ധമാകുമീ ഓർമ്മയാൽ ചുടുചോര നുരകുത്തും ഹൃദയത്തിനുള്ളറയിൽ മൃദുലമാണെങ്കിലും ധീരമായി ശക്തമായി ഉയരുന്നു വ്യക്തമാം ചോദ്യമേകം. എവിടേക്കായി, എന്തിനായി വെമ്പിക്കുതിക്കുന്നു സഹജാതരെ നമ്മളാത്തധൈര്യം? നിറമാർന്നു നമ്മൾക്കു മുന്നിൽ തിളങ്ങുന്ന നിരവധ്യ സങ്കേതമേതുരംഗം. നിയതമാം ലക്ഷ്യത്തിൻ സങ്കല്പമേവർക്കും തെളിയാതെ എന്തിനീ യുദ്ധഘോഷം? അവനമ്രശീർഷരായി ധ്യാനിച്ചൊരൽപ്പവുമിടറാതെ നിർഭയചിത്തരായി നാം ഉയരുമീ ചോദ്യത്തിനുത്തരം തേടിയാണ് അണിചേർന്നു നിൽപ്പതി പാതവക്കിൽ. 4 അവശർതൻ ചെഞ്ചോര കൊത്തിക്കുടിക്കുവാൻ അവസരം പാർത്തുപാർത്തങ്ങുമിങ്ങും ഉയരത്തിൽ ചുറ്റിപ്പറക്കുന്നിതുഗ്രരാം കഴുവാറക്കണ്ണന്മാർ ദൂരെയായി. ചിറകടിച്ചാർത്തിതാ നമ്മെ ക്ഷണിക്കുന്നിതുയരത്തിലേക്കവർ ആത്തമോദം. നഗരങ്ങളിൽ നിന്നുമിറ്റുന്ന ചോരയാൽ വഴികാട്ടി നമ്മെ ക്ഷണിച്ചിടുന്നു. അകലത്ത കാണുന്ന കുന്നിൻ പുറങ്ങളിൽ ചുടലക്കളങ്ങളാണങ്ങു നിന്നും. നരമാംസതൃഷ്ണയാൽ കലിതുള്ളും കഴുകൻ്റെ ചിറകടി കേട്ടു കുലുങ്ങിടാതെ സമരഭൂവിലേക്കിതം പറയുവാനാണു നാം ഒരുമിച്ചു നിൽപ്പതി പാതവക്കിൽ. 5 ചിതറിക്കിടക്കുന്നൊരസ്ഥികൾ ചൂഴുമക്കുരുതിക്കളങ്ങൾക്കുമപ്പുറത്തായി പരിശുദ്ധ സ്നേഹത്തിൻ കൽഹാര സൗരഭം വഴിയുന്ന പൂങ്കാവനത്തിനുള്ളിൽ ഒരുപോലെ ഏവർക്കും മേളിക്കാൻ പോരുമപ്പരിചേലും സ്വാതന്ത്ര്യമണ്ഡപത്തിൽ. ഹൃദയോത്സവത്തിൻ്റെ ഗന്ധർവ സംഗീതമൊഴുകുന്നിതാകാശ ഗംഗ പോലെ കതിരിട്ട തങ്കക്കിനാവുകൾ കൊണ്ടു നാം അനുമാത്രം പൂജിച്ച സ്വർഗരാജ്യം. അവിടത്തിലാണതിൻ മുന്നിൽ കിളർന്നതാം ഇരുളിൻ്റെ ദുർഗം തകർക്കുവാനായി സമരപ്രതിജ്ഞരായി
പായുവാനാണു നാം അണിചേർന്നു നിൽപ്പതീ പാതവക്കിൽ. സമരപ്രതിജ്ഞരായി പായുവാനാണ് നാം അണിചേർന്നു നിൽപ്പതീ പാതവക്കിൽ. നന്ദി. ആരാവും വാക്കുകളുടെ സൃഷ്ടി നടത്തുന്നുണ്ടാവുക? ഓരോ വാക്കിനും ഒരു മാതാവുണ്ടെങ്കിൽ അത് ആരാവുമെന്ന് കണ്ടുപിടിക്കാനുള്ള യാത്ര യുഗങ്ങളോളം നടത്തേണ്ടി വരില്ലേ? PN ഗോപികൃഷ്ണന്റെ കവിത മസാല ദോശയുടെ മാതാവ്. അവതാരണം ജയദാസ് ടി. ഹോട്ടലിൽ ഞാൻ പതുക്കെ ആവശ്യപ്പെടുന്നു മസാല ദോശ. വിളമ്പുകാരൻ ഉച്ചത്തിൽ കൂവുന്നു, മസാല ദോശയെ. ഞാൻ കൽപ്പിച്ച ദോശ എന്ന വാക്കിനെ തന്നെയോ അയാൾ പെരുപ്പിച്ചത്? അല്ല, ഞാൻ കൽപ്പിച്ചത് രുചിക്കാനുള്ള വാക്ക്, അയാൾ പെരുക്കിയത് വിളമ്പാനുള്ള വാക്ക്. എനിക്കത് തീറ്റി, അയാൾക്കത് വസ്തു. ആ വാക്ക് പിടിച്ചെടുത്ത പാചകക്കാരിക്ക് അത് വെന്തെരിയുന്ന വൃത്തം. ഹോട്ടലുടമയ്ക്ക് ഇടയ്ക്ക് വില കൂട്ടി അളവ് കുറച്ച് വിറ്റഴിക്കേണ്ട ചരക്ക്. ഹോട്ടലിന് ദൂരെ ഉഴുന്നുപാടങ്ങൾക്കും ഉരുളക്കിഴങ്ങുപാടങ്ങൾക്കും ഇടയിൽ ആ വാക്കിൻ്റെ വേര്. അവിടെ നിന്ന് എൻ്റെ നാക്കിലേക്ക് ആ വാക്കിന് വഴിവെട്ടിയ കാളവണ്ടികൾ, ലോറികൾ, പാണ്ഡികശാലകൾ. ഇങ്ങനെ വ്യത്യസ്തമായി വായിക്കപ്പെടാതെ ഒരു വാക്കും ചെയ്ത്താകില്ല എങ്കിൽ മസാല ദോശയുടെ മാതാവ് ഇതിലാരാണ്? തീ പറഞ്ഞു, ഞാനാണ് ആ വാക്കിനെ ചുട്ടെടുത്തത്. അതിനു മുമ്പ് ആ വാക്കിൻ്റെ DNA ആ വാക്കിലില്ലായിരുന്നു. തീ സൃഷ്ടിച്ചത്ര ദൈവം സൃഷ്ടിച്ചിട്ടില്ല. തീ സൃഷ്ടിച്ചത്ര ദൈവം സൃഷ്ടിച്ചിട്ടില്ല. വേഷങ്ങൾ ഓരോന്നരങ്ങത്ത് കണ്ണിലെ ഭാഷയിൽ തെളിയുന്ന അതിമനോഹരമായ ദൃശ്യം. രാജീവ് കാർൽ മണ്ണയുടെ ഭാവസാന്ദ്രമായ ശബ്ദത്തിൽ പുത്തരിച്ചുണ്ട കവിത M. ഗോവിന്ദന്റേതാണ്. പുത്തരിച്ചുണ്ടകൾ പൂവിട്ട കാലത്ത് പുഞ്ചിരിച്ചെണ്ടുമായി നീയുമെത്തി. എന്തിനു വന്നു നീ എന്നറിയാതെ ഞാൻ എന്തേ പറഞ്ഞതെന്നോർമ്മയുണ്ടു. ഇത്തിരി നേരം നീ എൻ മുന്നിൽ നിൽക്കയായി ചോദ്യത്തിനുത്തരം ചൊല്ലിടാതെ. ചോദിച്ചതെന്തെന്ന് ഞാനും മറന്നു, നീ ചോർന്നുപോയി ചിത്രത്തിൽ നിന്നു മാഞ്ഞു. പുത്തരിച്ചുണ്ടങ്ങ പച്ചയായി മഞ്ഞയായി ചൊപ്പായി കഥകളി കണ്ണിലെത്തി. നളനായും ജളനായും രംഭയെ കണ്ടപ്പോൾ ഒളിസേവ ചെയ്യുവാൻ രാവണനായി. കൊഞ്ചിക്കുഴഞ്ഞാടും കീചകൻ ഉടുതുണി തുഞ്ചുമുരിയും ദുശാസനനായി. വേഷങ്ങളോരോന്നരങ്ങത്ത് കണ്ണിലെ ഭാഷയിൽ ചുണ്ടങ്ങച്ചോ പിണങ്ങി. നേരം പുലർന്നപ്പോൾ ഒക്കത്ത് പായ്ച്ചുരുളായോരോ കൂട്ടരും യാത്രയായി. നേരം പുലർന്നപ്പോൾ ഒക്കത്ത് പായ്ച്ചുരുളായോരോ കൂട്ടരും യാത്രയായി. ആരോ തിരിഞ്ഞെന്നെ നോക്കുന്നു കണ്ടു ഞാൻ, ആരോ മലാളെ നീ തന്നെയാവാം. ആരോ തിരിഞ്ഞെന്നെ നോക്കുന്നു കണ്ടു ഞാൻ, ആരോ മലാളെ നീ തന്നെയാവാം. ആളൊന്നു കൈകോർത്തു നിന്നൊപ്പം നിൻ മണവാളൻ ചമയം ചെറുക്കനാവാം. ആളൊന്നു കൈകോർത്തു നിന്നൊപ്പം
നിൻ മണവാളൻ ചമയും ചെറുക്കനാവാം. പൂവിട്ട പുത്തരിച്ചുണ്ട ഉണക്കമായി വേനലിൽ വേർപാടുമാത്രം മണ്ണിൽ. പൂവിട്ട പുത്തരിച്ചുണ്ട ഉണക്കമായി വേനലിൽ വേർപാടുമാത്രം മണ്ണിൽ. ശൂന്യതകളുണ്ട് പലതരത്തിൽ, ചിലത് നികത്താനേ കഴിയില്ല. ജയശ്രീ ടിയുടെ കവിത ചില ശൂന്യതകൾ അവതരിപ്പിക്കുന്നത് സരിജ എസ് പ്രസാദ്. ചില ശൂന്യതകൾ അങ്ങനെയാണ്. ഒരു മിഠായി പാത്രം കാലിയാകുന്നത് പോലെയോ, കിണറാഴങ്ങൾ നനവില്ലാതെ വലിയുന്നത് പോലെയോ, കറുത്ത ആകാശത്ത് പൊട്ടിപ്പൊട്ട് താരകങ്ങൾ ഇല്ലാതാവുന്നത് പോലെയോ ഒന്നുമല്ലാതെ. പിന്നെയും നിറയാൻ സാധ്യതയുള്ള ശൂന്യതയുടെ പാത്രങ്ങളാണവ. ഉള്ളിൽ വഹിച്ച് കനത്ത നോവോടെ പുറത്തേക്കെടുത്ത് കൈപിടിച്ച് കൂടെ വന്ന് ഏറ്റവും മനോഹരമായ ഉമ്മകൾ തന്ന് മറ്റാരും വിളിക്കാത്ത മധുരപ്പേര് വിളിച്ച് സ്വപ്നങ്ങളിൽ സന്ദേഹിച്ചും വീഴ്ചകളിൽ ബലപ്പെടുത്തിയും സന്തോഷങ്ങളിൽ പ്രാർത്ഥിച്ചും നിന്ന വാത്സല്യത്തിൻ്റെ ആ ശൂന്യതയുണ്ടല്ലോ. ഏത് മധുരത്തിനും ഏത് മഴയ്ക്കും വിണ്ണാകെ നിറയുന്ന ഒരു നക്ഷത്രത്തിനും നിറയ്ക്കാനാവാത്ത ഒന്ന്. ഓരോ ഇടങ്ങളിലും ജീവിതം ഓരോന്നാണ്. കവിതയും അങ്ങനെയാണ് അല്ലേ? റഫീഖ് അഹമ്മദിന്റെ ഇടങ്ങൾ എന്ന കവിത കുഞ്ചൻ നമ്പ്യാരെ ഓർമ്മിപ്പിക്കുന്നു. ചൊല്ലുന്നത് ജയശ്രീ KM. ഒരു കൊല്ലം കാത്തു കഴച്ചാൽ കരുമാടികൾ നമ്മുടെ കണ്ണിൽ പൊടിപാറും പൂരക്കൊട്ടിൻ തിരപാടത്തുണരും നേരം മകരത്തിൻ വെയിലുമണക്കും ചെറുകറ്റക്കുറ്റികൾ തട്ടി കലപിലയായി നമ്മൾ നടന്നോരിടമൊക്കെയും ആരോ കവരും പലവാണിഭവിഭവമൊരുങ്ങും തെരുവാരോ വേരുപുഴക്കി തെളിനേരക്കളമാമവിടെ കളവായി നട്ടിരുളിൽ വളർത്തും പുതുമകളിൽ പുത്തനുണർവിൽ പുളകത്തിലുലാവും നമ്മിൽ മറകൊണ്ടൊരിടങ്ങൾ ഞെരുങ്ങും മറുതകൾ വന്നലറി വിളിക്കും കളിയിലൊളിക്കാനിടമായൊരു പനമറവിൽ കൊമ്പൻ നിൽക്കും അറിയാത്ത ജനങ്ങൾ നിരങ്ങി തൊടിമൂലവരമ്പുകളിടിയും വള പൊട്ടിയ പാടവൾ കാട്ടിയ പുളിമാവിൻ നാണത്തണലിൽ വെളിവറ്റൊരു കുടിയന്മാർ വന്നുടുതുണിയറ്റുഴറി നടക്കും പുതിയ നെടുമ്പുരകൾ മുളയ്ക്കും ചരലിൽ വെയിലിഴയും കുന്നിൽ കതിനക്കുറ്റികളെ കാവൽ ഇളനീർ നാം തിരുടുമിടത്തിൽ അതു പണ്ടാണെന്നും പൂരക്കൊണ്ടാട്ട പെരുമകളിപ്പോൾ പഴുതില്ലാതടയും വരിയിൽ പ്രിയവാക്കുകളറ്റുതുറിപ്പൂ വളർവേരുകളോടെ മരങ്ങൾ പടർവള്ളികൾ കൂണുകൾ മുളകൾ ഇടമില്ലാതല്ലോ നെഞ്ചിൽ നഖമാഴ്ത്താൻ പാഞ്ഞു വരുന്നു അതിഭീകരമായ വെളിച്ചം പിറകെ പാഞ്ഞെത്തുക മൂലം പരവേശപ്പെട്ടു പിടഞ്ഞിട്ടിരുളല്ലോ തേടി വരുന്നു. മലബാറിന്റെ സ്നേഹഭാജനമായ ഗജകേസരിയെക്കുറിച്ച് സ്വന്തം അച്ഛനെഴുതിയ കവിതയാണ് വാസുദേവൻ തൃക്കഴിപ്പുറം ചൊല്ലുന്നത്. കവിത ഗുരുവായൂർ കേശവൻ, രചന TVM നമ്പൂതിരി. കൊമ്പന്മാരുടെ കൊമ്പനായ ഗുരുവായൂർ കേശവൻ ഭൂമി വിട്ടുമ്പക്കുള്ളൊരു നാടുപോകി ഇതു നാളെ താണ്ടൊരാണ്ടാകിലും കൊമ്പന്മാരുടെ കൊമ്പനായ ഗുരുവായൂർ കേശവൻ ഭൂമി വിട്ടുമ്പർക്കുള്ളൊരു നാടുപോകി ഇതു നാളെ താണ്ടൊരാണ്ടാകിലും
വമ്പേറും നിജമസ്തകോപരിതിടം വേറ്റി ശിവേലിക്കിടക്കിമ്പത്തിൽ ചെവിയാട്ടി നിൽക്കും അവനെൻ ചിത്തത്തിലുണ്ടിപ്പോഴും. മുന്നം മാപ്പിളമാർ നടത്തിയ കലാപത്തിൻ്റെ കാലത്ത് പേരൊന്നും താനണയാതെ കാത്ത ഗുരുവായൂരപ്പനെ കൂപ്പുവൻ വന്നങ്ങകമേ നിറഞ്ഞു വഴിയും ഭക്ത്യാൽ നിലമ്പൂരിലെ ധന്യൻ സീനിയറാണിരുത്തി നടയിൽ ബാല്യത്തിലി ഭീമനെ. മന്ദം മന്ദമവൻ വളർന്നു കരിവീട്ടിക്കാതലിൽ തീർത്ത പോൽ മന്ദിക്കാത്ത കറുപ്പുറപ്പിവ കലർന്നാകർഷകാരനായി. കന്നത്തത്തിനു കേളി കേട്ട കടൽ വർണ്ണ സ്വാമിയെ തന്നകത്തെന്നും ചേർത്ത കറുപ്പൊഴിച്ച് ഒരു കറുപ്പുള്ളത്തിലില്ലാത്തവൻ. ഭംഗ്യാതുംഗത ചേർന്ന മസ്തകമുയർത്തിക്കൊണ്ടു താൻ നിൽക്കുമാറെങ്ങാൻ അന്യനു കോലമേകുകിലിടങ്ങിയാഢ്യവംശോദ്ഭവൻ. മങ്ങാതുത്സവവേദി മത്സരമതിൻ്റേതാക്കിയ പൗണ്ഡ്രകന്നിങ്ങോർക്കുമ്പൊഴുമൊട്ടും ധൈര്യമൊഴുകും മട്ടാക്കുമുക്കാർന്നുടൻ. ദ്യോവിൽ തന്നെ വഹിച്ചു യാത്ര തുടരാം പക്ഷീന്ദ്രനാം താർക്ഷ്യ നിദ്ഭൂവിൽ പ്രാഭവമേറിടുന്ന ഗജരാജനും മുറക്കിങ്ങനെ. ദേവൻ ശ്രീഹരി വാഹനങ്ങട വിവാദം തീർത്തതിൽ പിന്നെ അശീവേലിക്ക് തിടമ്പെടുക്കും അവകാശം കേശവനുള്ളതം. കൊല്ലം തോറുമൊരാറുമാസമിവനീ നീരിൻ്റെ കോളുണ്ട് എഴുന്നള്ളിപ്പൊന്നുമെഴാതെ വാഴും അതുനാൾ കോലോം പറമ്പിൽ സുഖം. നല്ലോരും ചില ചാപലത്തിനു മുതിർന്നീടും മതം പാടിലും ചൊല്ലേറും ശമശാലി കേശവനഹോ ദ്രോഹിക്കയില്ലാരെയും. 52 വണ്ണം ഗുരുപവനപുരാധീശനെ സേവ ചെയ്തി കൊമ്പൻ പോയാണ്ടിലെ വൃശ്ചിക നവമി ദിനം ദേവസേവക്കിടയ്ക്കായി. കമ്പം കായത്തിനാ വാർദ്ധക സഹജമസാമാന്യമുണ്ടായ നേരം വെമ്പിക്കോലോം പറമ്പിൽ കുളിർമയോടൊരു മട്ടെത്തിയാസന്ന മൃത്യു. കമ്പം കായത്തിനാ വാർദ്ധക സഹജമസാമാന്യമുണ്ടായ നേരം വെമ്പിക്കോലോം പറമ്പിൽ കുളിർമയോടൊരു മട്ടെത്തി ആസന്ന മൃത്യു. എന്റേതെന്താണ്? സുഗന്ധവും സ്വപ്നങ്ങളും ഒന്നുമല്ലത്രേ. മറ്റുള്ളവർക്ക് ആർക്കും വേണ്ടാത്തതു മാത്രമാണ് എന്റേത് എന്ന് പറയുന്നു കൽപ്പറ്റ നാരായണൻ സ്വന്തം കവിതയിലൂടെ. എന്റേത് എന്ന കവിത അവതരിപ്പിക്കുന്നത് ഷാബു ഭാർഗവ്. എൻ്റെ വീടെന്ന് പറയരുത്, അതിനൊരുപാട് അവകാശികളുണ്ട്. വീട് താങ്ങുന്ന അച്ഛൻ മുതൽ ഉത്തരം താങ്ങുന്ന പല്ലി വരെ. എൻ്റെ സ്കൂളെന്ന് പറയരുത്, അവിടെ പഠിച്ചവരും ഇപ്പോൾ പഠിക്കുന്നവരും പഠിക്കാനിരിക്കുന്നവരും പഠിക്കാതെ പഠിച്ചവരും പഠിപ്പിക്കുന്നവരും ബെല്ലടിക്കുന്ന ശിപായിയും
തൊട്ടടുത്ത മുറുക്കാൻ കടക്കാരനും അത് തന്നെയാണ് പറയാറ്. എൻ്റെ ജീവിതമെന്ന് പറയരുത്. നിങ്ങളുടെ മാത്രം ജീവിതമാണെങ്കിൽ അത് ജീവിതമല്ല, നിങ്ങളുടെ ജീവിതമല്ല. എങ്കിലും അത് ജീവിതമല്ല. വേദനിക്കുമ്പോൾ പറഞ്ഞോളൂ എൻ്റെ വേദന, തോൽക്കുമ്പോൾ പറഞ്ഞോളൂ എൻ്റെ തോൽവി, പങ്കിടാനാവാത്തതിനെപ്പറ്റി പറഞ്ഞോളൂ എൻ്റെ പാപം. അവകാശം ചോദിച്ച് ഒരാളും വരില്ല, അവകാശം ചോദിച്ച് ഒരാളും വരില്ല. നന്ദി. നമ്മുടെ ദേശത്തിന്റെ കഥ ഒരു മഴുവിന്റെ കഥ കൂടിയാണ്. അത് ഓർമ്മിപ്പിക്കുകയാണ് ബാലാമണി അമ്മ സ്വന്തം കവിതയിലൂടെ. ഈ കവിത ചൊല്ലുന്നത് റനീജ് രവീന്ദ്രൻ. കവിത മഴുവിന്റെ കഥ. മേഘമണ്ഡലം മുട്ടിക്കിടക്കും സമുദ്രത്തിൻ ലോകനിർമ്മാണധ്വനി കേട്ടുകൊണ്ട് അതിൻ വക്കിലിരുന്നേൻ. പ്രാണായാമാലിന്ദ്രിയങ്ങളെ കേന്ദ്രീകരിച്ചേൻ. മന്ദം മന്ദം നിശേഷ സർഗാത്മാവിൽ വിലസീക്ഷണമപ്പോൾ ചിന്തയിൽ മാമൂലിനു ബലിയായി തീർന്നോരമ്മ. എൻ തെറ്റാൽ മൃതൻ അച്ഛൻ ഒരു വെൺമഴുവിൻ്റെ തീരാത്ത രക്തക്കൊതിക്കിരയായി പോയോരെണ്ണമറ്റ ജീവിതങ്ങളും തോളിൽ നിന്നെടുത്തുടനകലേക്കകലേക്ക് പാളുമാ ദിവ്യായുധമെറിഞ്ഞു കളഞ്ഞു ഞാൻ. നേടുവനൊരു നാട് ഹിംസയെന്നിയെ നീതികൂടത്തെ പുതുക്കി ഞാൻ മാർദ്ദവപ്പെടുത്തുവൻ. ഒരു നാൾ ഏറെക്കാലം ചെല്ലവേ കടലിൻ പുഞ്ചിരി പോൽ ആരാൽ കാണായി വെൺമണൽ തുരുത്തുകൾ. 1000 പിഴകൾക്കു വടിവേകിയതാകും ആ മഴുപോയി വീണാണ്ടു കിടന്ന ദിക്കിൽ തന്നെ. തങ്ങളിൽ പുൽകി ക്രമാലത്തുരുത്തുകൾ മുന്നിൽ പൊങ്ങുകയായി നാടൊന്ന് അദ്ഭുത ഐശ്വര്യാപൂർണം. മുന്നിൽ പൊങ്ങുകയായി നാടൊന്ന് അദ്ഭുത ഐശ്വര്യാപൂർണം. സുഖിച്ചാർ സഹായിച്ചാർ തമ്മിൽ മാനിച്ചാർ പൗരർ. സ്വകൃത്യം സഫലമെന്നോർത്തതില്ലെന്നിട്ടും ഞാൻ എന്നിലെ ബ്രഹ്മണ്യത ശങ്കിച്ചു. സുഖിച്ചേവം മണ്ണോടു മണ്ണായി ചേർന്നാൽ മതിയോ മനുഷ്യനും. കെഞ്ചിനേൻ ദേശാന്തരം പുക്കു ഞാൻ ബ്രഹ്മജ്ഞരോട്. എൻ ചെറുനാട്ടിൽ ജ്ഞാനം വിതയ്ക്കാൻ കനിഞ്ഞാലും സ്വർഗഭൂമികളൊന്നായി തീരാവൂ. ബ്രാഹ്മക്ഷാത്രവർഗ വൈശിഷ്ട്യങ്ങൾ കൈകോർക്കയപ്രദേശത്തിൽ. ആ മണ്ണൻ കാൽകൾക്കൊരു കെണിയാവതിൻ മുൻപേ ഈ മഹാഗിരി ശൃംഗം പൂകി ഞാൻ തപസ്സിനായി. ചിരമിങ്ങിരുന്നു ഞാൻ കാണുന്നു യുഗങ്ങൾ തൻ വരവും പോക്കും ജീവാത്മാക്കൾ തൻ വളർച്ചയും. പഴയൊരുലകിതു നൂനം എന്നാലും യുഗപരിണാമത്താലേറെ മാറിപ്പോയി മുഖാകൃതി. ചുരുങ്ങി കാന്താരങ്ങൾ വളർന്നു നഗരങ്ങൾ. ചെറുതായി ചരാചരം തീക്ഷ്ണമായി സംവേദനം. അമ്പൊലിയായി കൈവാൾ ചീറ്റലായി തോക്കൊച്ചയായി വൻപുറ്റ തീയുണ്ടതൻ പൊട്ടലായി മേന്മേലേറി പോരിൻ്റെ
ജയഘോഷം ക്രൗര്യത്തിൻ വിളിയെന്നും പാരിങ്കൽ നിന്നീ മുകൾ തട്ടിലും മുഴങ്ങവേ നനയും കണ്ണാലത്രേ നോക്കുന്നു ഞാനെൻ മഴുമുനയാൽ കരൾ തോറും മുദ്രിതരൻ നാട്ടാരെ ഓർത്തുപോകുന്നേൻ പിഴയതിലും പറ്റി ബ്രാഹ്മക്ഷാത്ര ശക്തികൾ ചേർന്നാൽ അസ്വാസ്ഥ്യമല്ലാതുണ്ടോ ഓർത്തുപോകുന്നേൻ പിഴയതിലും പറ്റി ബ്രാഹ്മക്ഷാത്ര ശക്തികൾ ചേർന്നാൽ അസ്വാസ്ഥ്യമല്ലാതുണ്ടോ. മാല പൂക്കുന്നത് ചിലപ്പോഴൊക്കെ ഹൃദയത്തിലാണ്, കവിതയിലും. ആലങ്കോട് ലീലാകൃഷ്ണന്റെ പാലപൂത്ത രാത്രി എന്ന കവിത ചൊല്ലുന്നത് പ്രസീത PM. പാലപൂത്തിരിക്കുന്നു നിലാവത്ത് പാതിരാക്കാറ്റിലുന്മത്ത സൗരഭം ഞാനുണർന്നു കിടക്കുന്നു ദൂരെ നിന്നാ ചിലമ്പൊലി കേൾക്കുമാറില്ലയോ. ഏതു രാത്രി ഏതാകാശം ആതിരാത്താരകൾ നിറദീപം തെളിക്കുന്നു ചിരന്തന പഞ്ചമകാരത്തിലേതു കൗളകൻ മന്ത്രം ജപിക്കുന്നു. കാലദേശങ്ങളില്ലാത്ത കാവിൻ്റെ നാഗമണ്ഡപം താനേ തുറക്കുന്നു ചന്ദനത്തേരിലേതോ പുരാതന യക്ഷകന്യക മണ്ണിലിറങ്ങുന്നു. ഒറ്റ വെറ്റയ്ക്കു ചുണ്ണാമ്പു ചോദിച്ചു നിൽക്കയാണ് ജഗൽകാമമോഹിനി. പ്രാണവെറ്റില തിന്നു ചുവപ്പിച്ച ലോലരാഗാധരം വിറകൊള്ളുന്നു. എന്നെ മൂടി കരിഞ്ചായലിൻ കടൽ എൻ്റെ നെഞ്ചിലമർന്നു ഭൂമണ്ഡലം. എൻ്റെ ചുണ്ടിൽ ചുവച്ച രക്തത്തിലൂടന്തമറ്റ യുഗങ്ങൾ കടന്നുപോയി. കാലമെത്ര കഴിഞ്ഞു നദിക്കരെ യക്ഷിയമ്പലമുണ്ടായിരിക്കുമോ. കൺമഷിക്കറുപ്പേറിപ്പടർന്നതാം നീലനേത്രങ്ങൾ കാത്തു നിൽക്കുന്നുവോ. ഒന്നുമില്ലെന്നറിഞ്ഞാലുമിങ്ങനെ നെഞ്ചിലിപ്പോഴും പന്നകപ്പാലകൾ വന്നു നിൽപ്പൂ മുടിയഴിച്ചങ്ങനെ പാലപൂക്കുന്ന രാത്രിയിലൊക്കെ. ഒന്നുമില്ലെന്നറിഞ്ഞാലുമിങ്ങനെ നെഞ്ചിലിപ്പോഴും പന്നകപ്പാലകൾ വന്നു നിൽപ്പൂ മുടിയഴിച്ചങ്ങനെ പാലപൂക്കുന്ന രാത്രിയിലൊക്കെ. അമൂർത്ത ബിംബങ്ങളാൽ അത്ഭുതപ്പെടുത്താറുണ്ട് ഏഴാച്ചേരി തന്റെ വരികളിൽ. ഈ കവിതയും അങ്ങനെയാണ്. എന്തായാലും ഏഴാം സ്വർഗം നമുക്കുള്ളതാണ് കവിതയുടെ. കവിത അപ്രിയ പ്രണയങ്ങൾ, ഏഴാച്ചേരി രാമചന്ദ്രന്റെ കവിത. ശബ്ദം സവിത പാതായ്ക്കര. എന്ന പൂർണ്ണതയാകുമാകാശമേൽക്കൂരയിൽ പണ്ടു തൊട്ടൊരു വെള്ളി കെട്ടിയ പള്ളിച്ചൂരൽ സ്വയമേ ശിക്ഷിക്കാനായി ഇഷ്ടഗാന്ധാരം നേദിച്ചകമേ ചുറ്റും മായാഗൗരിതന്നുപഹാരം. എനിക്കു ശ്രീരഞ്ജിനി കൽപ്പിച്ചു സമ്മാനിച്ച വിശിഷ്ട പലഹാരമാകുമീ അനുരാഗം. പുഷ്പപാത്രങ്ങൾ തോറും പകർന്നു
മൗനങ്ങളാം നഗ്നകാമുകിമാരോ കാർക്കൂന്തൽ മിനുക്കുന്നു. എനിക്കു ശ്രീരഞ്ജിനി കൽപ്പിച്ചു സമ്മാനിച്ച വിശിഷ്ട പലഹാരമാകുമീ അനുരാഗം. പുഷ്പപാത്രങ്ങൾ തോറും പകർന്നു മൗനങ്ങളാം നഗ്നകാമുകിമാരോ കാർക്കൂന്തൽ മിനുക്കുന്നു. ഒക്കെയും നൂറ്റാണ്ടുകൾക്കപ്പുറം തൊട്ടേ കണ്ട മർക്കട ചാബല്യത്തിനപ്രിയ പ്രണയങ്ങൾ വരച്ചും മായ്ച്ചും താളം തളിച്ചും മരച്ചോട്ടിലുണക്കാനിട്ടും നീളും ആവർത്തനാഭാസങ്ങൾ. വൽക്കലമുരിങ്ങിട്ട യോഗിനിപ്പട കപ്പൽ ചെട്ടിയാരുടെ കാലിൽ കുനിഞ്ഞു ചുംബിക്കുന്നു. പാൽക്കടൽ ദുരന്തത്തെ ക്യാമറച്ചില്ലിൽ കൂടി പാർക്കുന്നു പകർത്തുന്നു വ്യാസന്റെ ചെറുമക്കൾ. അവശേഷിക്കും രാജാബിംബിസാരനു വേണ്ടി അപമാനിതയാകാമെന്നിവൾ മൊഴിഞ്ഞാറേ. ഇത്രയും വേണോ, ഇത്രയും വേണോ ചോദ്യരൂപത്താൽ മിഴിത്തുമ്പാൽ തട്ടിമാറ്റുന്നു ചായപാത്രങ്ങൾ മലയാളം. വേടത്തിയാണെന്നാലും നിന്നോളമില്ല ഔചിത്യം. വേദത്തിൽ മുങ്ങിക്കുളിച്ചണയും ധർമ്മത്തിനും. വേടത്തിയാണെന്നാലും നിന്നോളമില്ല ഔചിത്യം. വേദത്തിൽ മുങ്ങിക്കുളിച്ചണയും ധർമ്മത്തിനും. വെറുതെ ശപിക്കൊല്ലേ ധർമ്മസങ്കടപക്ഷി, വെറുതെ ശപിക്കൊല്ലേ ധർമ്മസങ്കടപക്ഷി. കരിവാവുണ്ണും നമുക്കുള്ളതാണേഴാം സ്വർഗം. കരിവാവുണ്ണും നമുക്കുള്ളതാണേഴാം സ്വർഗം. സമുദ്രനിരപ്പിൽ നിന്നൊത്തിരി പൊക്കത്തിൽ എൻ വിശുദ്ധ പലസ്തീനും ഗാസയും വിളിക്കുമ്പോൾ, സമുദ്രനിരപ്പിൽ നിന്നൊത്തിരി പൊക്കത്തിൽ എൻ വിശുദ്ധ പലസ്തീനും ഗാസയും വിളിക്കുമ്പോൾ, ആ വിളി പകർത്താനൊരിന്ത്യയെ കിഴക്കിൻ്റെ ഭൂപടമധ്യത്തിൽ നാം വരയ്ക്കും കരുത്തോടെ. ആ വിളി പകർത്താൻ ഒരിന്ത്യയെ കിഴക്കിൻ്റെ ഭൂപടമധ്യത്തിൽ നാം വരയ്ക്കും കരുത്തോടെ. അരുതു പിൻവാങ്ങുവാൻ കവിതയെ, എനിക്കു നിൻ ചിറകടിയില്ലാത്ത വാഴ്വുകളും. കവിതയെ നെഞ്ചോട് ചേർത്ത കാവ്യാലാപനം കാവ്യാസ്വാദക സംഘത്തിന്റെ 11ാം വാർഷികത്തോടനുബന്ധിച്ച് സംഘാംഗങ്ങൾ അവതരിപ്പിച്ച ഈ കാവ്യമാലിക ഓരോ കാവ്യാസ്വാദകർക്കും സഹൃദയം സമർപ്പിച്ചിട്ടുണ്ട്.